الشهداء رضي الله عن أهل بدر رضي الله عن الشهداء توسلنا ببسم الله وبالهادي رسول الله وكل مجاهد لله وأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. إلهي سلم الأمة من الآفات والنقمة ومن هم ومن غمة بأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. إلهي نجنا واكشف جميع أذية وصرف مكائد العدا والطف بأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. إلهي نفس الكرباء عن العاصين والعطباء وكل بلية ووباء بأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله ياسين حبيب الله. فكم من حمية حصلت وكم من ذلة فصلت وكم من نعمة وصلت بأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. وكم أغنيت ذا العسر وكم أوليت ذا الفقر وكم عافيت ذا الوزر بأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله حبيب الله. لقد لاقت على القلب جميع الأرض مع رحبي فأنج من البلاء الصعب بأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. أتينا طالب الرفل وجل الخير والسعد فوسع منحة الأيدي بأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. فلا تردد مع الخيبات بل اجعلنا على الطيبات أيا ذا العز والهيبة بأهل البدر يا الله. على طه رسول الله.
صلاة الله سلام الله على ياسين حبيب الله وإن تردد فمناتي لنيل جميع حاجاتي أيا جعل الملمات بأهل البدر يا الله صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله إلهي اغفر وأكرمنا بنيل مطالب منا ودفع مساءة عنا بأهل البدر يا الله صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله إلهي أنت ذو لطف وذو فضل وذو عطف وكم من قربة تنفي بأهل البدر يا الله صلاة الله سلام الله على طه رسول الله سلام الله على ياسين حبيب الله وصل على النبي البدي بلا حد ولا حصر وآل سادة غري وأهل البدر يا الله صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله يلا قنق الندوان കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ സ്വർഗത്തിലൊന്നായി ചേരുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് ذكرم صلاة نتيمل جيد خشوعم ستيمل ستايا إيمان الذي البدرين علالتنا ربنا لا إله إلا الله لا إله إلا الله മുഹമ്മദുർ റസൂലുള്ളാഹ് കടം വീടി സന്തോഷിക്കുവാൻ കുടുംബങ്ങളിൽ ഗുണം ചെയ്യുവാൻ ഖൈറായ പാതയിൽ നീങ്ങുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് إلا الله محمد رسول الله صدان سوباغتن سوغنديم اللورو ويدن پرسواتن يلوپتن بدرين غلالتن ربنا لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله برشر برميهم شغرد أتاك كانسر مروان شفتا تدرغا يسن بدري غلالتنا ربنا لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله كچوڑم کرشی مڑوانو
ചെയ്യുന്ന ജോലിയിലൊക്കെയും ബദരീങ്ങളെ ബറകത്തിനാൽ റഹ്മത്ത് തായാ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എല്ലാ ബലാഉം ആഫത്തും എടങ്ങേറുകളും മുസീബത്തും ബദരീങ്ങളെ ബറക്കത്തിനാൽ യമൈ കാക്കണം യാ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു لا إله إلا الله محمد رسول الله نعم وباء وصولي മറ്റു ദീന മടങ്ങലും ബദരീങ്ങളെ ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ لا إله إلا الله محمد رسول الله ده موتد كوتيدم إبليس كوزين كاتيدم نيرم لعين ونطوان بدرين غلالتنا ربنا لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله الله നമ്മുടെ സദസ്സ് അവൻ പൊരുത്തപ്പെട്ട സദസ്സാക്കി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ മഹാന്മാരാകുന്ന ബദരീങ്ങളോടുള്ള മഹബത്തിന്റെ പേരിൽ അവരുടെ ആണ്ട് നേർച്ചയുടെ ദിവസം നമ്മൾ ഈ അർദ്ധരാത്രിയുടെ ഒരുമിച്ച് കൂടിയതുപോലെ അതിന്റെ ആ ബറക്കത്ത് കൊണ്ട് നാളെ സുഖലോക സ്വർഗത്തിൽ ബദരീങ്ങളെ കൂടെ നമുക്കും അല്ലാഹു ഒരേരിപ്പിടം നമ്മൾ സന്തോഷിപ്പിക്കുമാറാകട്ടെ. ആരോടെ ഇരിക്കും നമുക്ക് ദുആ ചെയ്യാം. ധാരാളം ആളുകൾ വലിയ വലിയ സംഖ്യകളെ ഏൽപ്പിച്ചുകൊണ്ട് ദുആ കൊണ്ട് പ്രത്യേകം വസിയത്ത് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആണ്ട് നേർച്ചയുടെ ഭാഗമായി തയ്യാറാക്കുന്ന ഭക്ഷണത്തിലേക്ക് 25 kilo 10 kilo 5 kilo ഇറച്ചി എഴുതിയവര്, അരി എഴുതിയവര്, ഒരു കിൻഡല് അരി എഴുതിയവര്, ധാരാളം ആളുകൾ സംഭാവന തന്നവര്, കൂടാതെ കഴിഞ്ഞ മാസം നമ്മൾ കവർ വിതരണം ചെയ്തപ്പോ ആ കവറിലൂടെ ധാരാളം ആളുകൾ സംഭാവന കൊടുത്തയച്ചവര്, എല്ലാവർക്കും ബദരീങ്ങളുടെ ബറക്കത്തുകൊണ്ട് സന്തോഷമുള്ള ജീവിതം പ്രദാനം ചെയ്യുമാറാകട്ടെ. മഹാന്മാരാകുന്ന ബദരീങ്ങളുടെ പേരിൽ നമ്മളിവിടെ തുടങ്ങിയ സ്ഥാപനങ്ങളെല്ലാം ബദരിയ എജു സെന്റർ എന്ന ബദരീങ്ങളുടെ പേരിലുള്ള നമ്മുടെ ഈ സ്ഥാപനം അൽഹംദുലില്ലാ 4 വർഷത്തിലേറെ മജ്ലിസും 2 വർഷമായി സ്ഥാപനങ്ങളും ഹിഫ്ദുൽ ഖുർആൻ കോളേജും ദഅ്‌വാ കോളേജും അഫ്ളുൽ ഉലമ ശരീഅത്ത് ഹിഫ്ള് പോലെയുള്ള കോളേജുകൾ പെൺകുട്ടികൾക്കും, കൂടാതെ നമ്മുടെ നാട്ടിൽ നടന്നു കൊണ്ടിരുന്ന മദ്രസയും അങ്ങനെ ധാരാളം വിദ്യാർത്ഥികൾ ഇവിടെ ഈ ചെറിയ ക്യാമ്പസിൽ വിദ്യ നുകർന്നു പോകുന്നു. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇവിടെയുള്ള ഹിഫ്ദുൽ ഖുർആൻ കോളേജും ദഅ്‌വാ കോളേജും സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ധാരാളം ആളുകൾ ഭക്ഷണം തന്നവരുണ്ട്, സഹായിച്ചവരുടെ എല്ലാവർക്കും അള്ളാഹു പരിശുദ്ധമായ ഈ റമദാനിന്റെ ബറക്കത്തുകൊണ്ട് അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ധാരാളം ആളുകൾ പലപ്പോഴായി പല സമയത്തും ഇന്ന് എല്ലാം വിളിച്ച് ധാരാളം ആളുകൾ ദുആ കൊണ്ട് കത്ത് തന്നവരുണ്ട്, ഏൽപ്പിച്ചവരുണ്ട്. എല്ലാവരുടെ പേരും വളരെ വ്യക്തമായി കൃത്യമായി എല്ലാവരെയും വിശദമായി വായിക്കാൻ ഇവിടെ സമയമില്ലാത്തത് കൊണ്ട് അങ്ങോട്ട് കടക്കുന്നില്ല. ചെറിയ വിഷയങ്ങൾ മാത്രം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കുകയാണ്. മഹാന്മാരാകുന്ന ബദരീങ്ങൾ അവരുടെ മഹത്വം നമുക്ക് എല്ലാവർക്കും അറിയും. മഹാന്മാരാകുന്ന ബദരീങ്ങളെ മഹത്വം അത് പരിശുദ്ധമായ ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞതാണ്. സൂറത്തു തൗബയിൽ വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ
والذين اتبعوهم بإحسان رضي الله عنهم ورضوا عنه മുഹാജിറുകളുടെ കൂട്ടത്തിൽ നിന്നും അൻസാറുകളുടെ കൂട്ടത്തിൽ നിന്നും ആദ്യമായി ഇസ്ലാമിലേക്ക് കടന്നു വന്നവർ ഹും അഹ്ലു ബദർ, അവർ ബദരീങ്ങളാണ്. മുഫസ്സിറുകളെല്ലാം രേഖപ്പെടുത്തി വെച്ചു ബദരീങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ആദ്യം ഇസ്ലാമിലേക്ക് കടന്നു വന്നവർ, വല്ലദീന തബഉഹും ബിഇഹ്സാൻ, അവരോട് നല്ല രൂപത്തിൽ പിന്തുടർന്ന അവരുടെ പിന്മുറക്കാർ, അവരെ പിൻപറ്റി ജീവിക്കുന്ന ആളുകൾ, അവർക്കെല്ലാവർക്കും അല്ലാഹു തആല വലിയ ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്. ബദരീങ്ങൾക്കും ബദരീങ്ങളെ പിന്നാലെ കൂടിയവർക്കും റളിയല്ലാഹു അൻഹും, അല്ലാഹു അവരെ കുറിച്ച് വല്ലാതെ പൊരുത്തപ്പെട്ടിട്ടുണ്ട്. അല്ലാഹുവിന്റെ പൊരുത്തമുണ്ടാകും അവർക്ക്. അല്ലാഹു പൊരുത്തപ്പെട്ട് കഴിഞ്ഞതാണ് അവർ. നിങ്ങളെ മുമ്പിൽ ബക്കറ്റുമായി പ്രവർത്തകർ വരുമ്പോ നല്ല സംഭാവന കൊടുക്കണം. അല്ലാഹു എല്ലാം സ്വീകരിക്കുമാറാകട്ടെ. റളിയല്ലാഹു അൻഹും, ബദരീങ്ങളെ തൊട്ട് അല്ലാഹു പൊരുത്തപ്പെട്ടതാണ്. അല്ലാഹുവിന്റെ പൊരുത്തം കിട്ടിയാൽ പിന്നെ ബേജാറാകാനില്ല. രാജാദിരാജനായ റബ്ബ് നമ്മെ കുറിച്ച് പൊരുത്തപ്പെട്ടാൽ പിന്നെ അതിനേക്കാൾ വലിയ ഗിഫ്റ്റ് എന്താണ്? അതിനേക്കാൾ വലിയ സമ്മാനം വേറെയില്ല. പടച്ച റബ്ബിന്റെ പൊരുത്തമാണ് ഏറ്റവും വലുത്. ആ പടച്ച തമ്പുരാന് ഈ ബദരീങ്ങളും ബദരീങ്ങളെ പിൻഗാമികളും അവരും പൊരുത്തപ്പെടുന്നു. അള്ളാഹുവിനെ നല്ല രൂപത്തിൽ പൊരുത്തപ്പെട്ട് അള്ളാഹുവിനെ അംഗീകരിച്ച് ജീവിക്കുന്നു. മാത്രമല്ല വഅഅദലഹും ജന്നാതിൻ തജരി തഹ്തഹൽ അൻഹാറു ഖാലിദീന ഫീഹാ. ബദരീങ്ങൾക്ക് അവരെ പിൻപറ്റ ആളുകൾക്കെല്ലാം അല്ലാഹു തആല സുഖലോക സ്വർഗം തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ആയത്ത് ബദരീങ്ങളുടെ മഹത്വം വിളിച്ചു പറയുന്ന ആയത്തുകളാണ്. പരിശുദ്ധമായ ഖുർആനിൽ വളരെ വ്യക്തമാക്കി തന്നെ പറഞ്ഞതാണ്, മഹാന്മാരാകുന്ന ബദരീങ്ങളും ഇസ്ലാമിന്റെ ആദ്യകാലത്തെ സംഭവങ്ങളും നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതാണ്. ആ ഭാഗത്തേക്ക് ഞാൻ കൂടുതൽ കടന്നു ചെന്നുന്നില്ല. മഹാന്മാരാകുന്ന ബദരീങ്ങളും ഇസ്ലാമിന്റെ ആ തുടക്കകാലത്ത് ന്യൂനപക്ഷം ആളുകളും മറുഭാഗത്തുള്ളവർ വലിയ വലിയ ആളുകളാണ്. ധാരാളം ആയിരക്കണക്കിന് ആളുകളുണ്ട്. പക്ഷേ ഈമാനിന്റെ വലിയ പിന്തുണ ഉള്ളതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല മലായിക്കത്തിനെ വെച്ചിട്ട് ഈ ബദരീങ്ങളെ സഹായിക്കുന്നു. വലഖദ് നസറക്കുമുല്ലാഹു ബിബദരിൻ വഅൻതും മദില്ല. നിങ്ങൾ വളരെ നിസാരരാണ്. വളരെ തുച്ഛം ആളുകളുള്ള സമയത്ത് ബദറിൽ വെച്ച് അല്ലാഹു നിങ്ങളെ സഹായിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് നിങ്ങൾ അല്ലാഹുവിനെ തഖ്‌വ ചെയ്യണം. അന്ന് ബദറിൽ അവർ പോയി ആ സമരത്തിൽ വിജയിച്ച കാരണം കൊണ്ടാണ് നമ്മളെല്ലാവരും തൊപ്പിയിട്ട് ഇവിടെ ഇരിക്കുന്നത്. അന്നെങ്ങാനും ബദരീങ്ങൾ പരാജയപ്പെട്ടിരുന്നുവെങ്കിൽ ഈ ഭൂമിലോകത്ത് പടച്ച റബ്ബിനെ ഇബാദത്തെടുക്കാൻ ആളുണ്ടാകുമായിരുന്നില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദുആഇന്റെ ബർക്കത്തുകൊണ്ട് അല്ലാഹു ബദരീങ്ങൾക്ക് സഹായം കൊടുത്തു. ആയിരക്കണക്കിന് മലക്കുകളെ ഇറക്കിയിട്ട് ശത്രുക്കളങ്ങ് അല്ലാഹു തആല നശിപ്പിച്ച് പരാജയപ്പെടുത്തി കളഞ്ഞു. ബദരീങ്ങൾക്ക് മലായിക്കത്തിന്റെ സഹായം കിട്ടാനുള്ള കാരണം എന്താണ്? അവരുടെ കറകളഞ്ഞ ഈമാനാണ്. നമ്മളെല്ലാവരും പ്രതിസന്ധി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. നാല് ഭാഗത്തും പ്രതിസന്ധിയാണ്. വിശ്വാസരംഗത്ത് പുത്തൻവാദത്തിന്റെ വലിയ വലിയ മലകൾ നമ്മുടെ മുമ്പിലുണ്ട്. നാല് ഭാഗത്തും ഈമാൻ പോക്കറ്റടിക്കാൻ ഓരോ കുരുട്ടു ചോദ്യങ്ങളുമായി ധാരാളം ആളുകൾ നമ്മളെ മുമ്പിൽ വരും. ഈമാന് പരാജയപ്പെടുത്താൻ വേണ്ടിയാണ് അല്ലാഹു തആല തന്ന ഈമാൻ. ആ ഈമാൻ കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയായിരുന്നു മഹാന്മാരാകുന്ന ബദരീങ്ങൾ അവിടെ സമരത്തിനിറങ്ങിയത്. ഈമാൻ ഒരു വിഷയമല്ലായിരുന്നുവെങ്കിൽ അങ്ങനെ ഒരു ബദറിന്റെ സമരം അവിടെ നടക്കുമായിരുന്നില്ല. ഈമാനിന്റെ സംരക്ഷണത്തിന് വേണ്ടിയായിരുന്നു. എന്നാൽ നമ്മളും നമ്മുടെ ഈമാൻ സംരക്ഷിക്കേണ്ടതില്ലേ?
ബദരീങ്ങളുടെ പേരിൽ ഒരുമിച്ച് കൂടുന്നു നാം നമ്മുടെ ഈമാനിനെ എത്രത്തോളം നമ്മൾ പിന്തുടരുന്നുണ്ട്, എത്രത്തോളം നമ്മൾ കയർ ചെയ്യുന്നുണ്ട്. നല്ലതുപോലെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് ഈമാൻ. അല്ലാഹു തആല നമ്മുടെ കയ്യിലേൽപ്പിച്ച ആ അമാനത്ത്, അത് നമ്മൾ ആ ഈമാനിന്റെ വെളിച്ചം അത് കെടാതെ നമ്മൾ കൊണ്ടു നടക്കണം മരണം വരെ. ആ വിളക്കങ്ങ് കെട്ടുപോയാൽ പിന്നെ അന്ധകാരമാണ് കേട്ടോ. എങ്ങനെയാണ് ഈമാനിന്റെ വെളിച്ചം കെട്ടുപോകൽ? ഒന്നുകിൽ ഈ മതത്തിൽ നിന്ന് തന്നെ പുറത്തു പോകും. മതത്തിൽ നിന്ന് തന്നെ പുറത്തു പോയാൽ ഈമാൻ പാട അംഗസ്തമിച്ചു പോയി മുർത്തദ്ദായി പോകുന്ന അവസ്ഥ. ധാരാളം ആളുകൾ മുർത്തദ്ദാകുന്ന അവസ്ഥയാണ്. എത്രയെത്ര ആളുകളാണ് അല്ലേ ഈ പ്രേമവിവാഹത്തിന്റെ പേരിലല്ല എത്ര നൂലാമാലകളാണ് നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധമായ റമദാനിലും അതിന്റെ മുമ്പും അതുപോലുള്ള ന്യൂസ് മലയാള പത്രങ്ങളിൽ വായിച്ചവരാണല്ലോ ഞാനും നിങ്ങളും. എന്ത് താൽക്കാലിക സുഖത്തിന് വേണ്ടി മതം പോലും നോക്കാതെ ഇറങ്ങിത്തിരിക്കുന്ന ആളുകൾ ഈമാനിന് ഒരു വിലയും കൽപ്പിക്കുന്നില്ല. അങ്ങനെ ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടി ഈമാൻ പണയപ്പെടുത്തുന്ന ആളുകൾ ഒരു ഭാഗത്ത്, മറ്റൊരു ഭാഗത്ത് സുന്നിയാകണം എന്നില്ല. മുസ്ലിമായി ഒരു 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 ജനറലായി അങ്ങനെ ജീവിച്ചാൽ മതി എന്നുള്ള ചിന്താഗതി മറ്റൊരു ഭാഗത്ത്. ഈ 21-ാം നൂറ്റാണ്ടിൽ അങ്ങനെ കർശനമായ വിശ്വാസമൊന്നും നടക്കൂല. ഇവിടെ ഇതിനനുസരിച്ചുള്ള ഒരു വിശ്വാസം രൂപപ്പെടുത്തിയെടുക്കണം എന്ന് പറയുന്ന തൊഴിലാളികൾ ഫേസ്ബുക്കിലും അതുപോലെയുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ വളർന്നു വന്ന് ഇസ്ലാമിന്റെ നിയമങ്ങളെ ചോദ്യം ചെയ്ത് പൊഞ്ഞനം കുത്തുന്ന ഒരവസ്ഥ. അതിലെല്ലാം വീണ് പെട്ടുപോകുന്ന എത്രയോ പച്ചപ്പാവങ്ങള്, സാധാരണക്കാരായ ആളുകള്. ശരിയല്ലേ, ഇന്നെന്തിനാ അങ്ങനെ നമ്മുടെ മതത്തിന്റെ പേരിൽ, വിശ്വാസത്തിന്റെ പേരിൽ നമ്മൾ 100% നമ്മൾ വാശി പിടിക്കുന്നത്? നമുക്ക് മുസ്ലിമായാൽ പോരെ, എന്തിനാ സുന്നിയാകുന്നത് എന്ന് ചോദിച്ചു നടക്കുന്ന ആളുകളുമുണ്ട് കേട്ടോ. അങ്ങനെയുള്ള ഒരു ചോദ്യം ചോദിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സെത്തിയിട്ടില്ലെങ്കിൽ മോനെ, നിന്റെ ഈമാനിന്റെ സ്ക്രൂ ഇളകിയിട്ടുണ്ട് കേട്ടോ. താമസിയാതെ അതങ്ങ് ഇളകിപ്പോകുന്നതാണ്. അതുകൊണ്ട് സുന്നി ചോദ്യം ചെയ്യാൻ ആരെയും സമ്മതിക്കരുത്. നമ്മുടെ ആശയങ്ങളെ ചോദ്യം ചെയ്യാൻ ആരെയും സമ്മതിക്കരുത്. നമ്മുടെ ആദർശങ്ങളെ ചോദ്യം ചെയ്യാൻ ആരെയും സമ്മതിക്കരുത്. അതിനാർക്കും നിന്ന് കൊടുത്തുകൂടാ. ബദരീങ്ങളെ സ്നേഹിച്ചിട്ട് നമ്മുടെ ദുനിയാവിന്റെ കാര്യങ്ങൾ മാത്രം അങ്ങനെ വിട്ടിപ്പോയാൽ പോരാ. ബദരീങ്ങളോടുള്ള മഹബ്ബത്തിന്റെ പേരിൽ ഈമാനെ ആദ്യം സംരക്ഷിക്കണേ. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. സ്കൂളൊക്കെ തുടങ്ങി അല്ലേ, സ്കൂൾ തുടങ്ങി. എവിടെയാണ് മക്കളെ നമ്മൾ സ്കൂളിൽ കൂട്ടിയത്? നല്ല വിദ്യാഭ്യാസം കിട്ടുന്ന സ്കൂളിൽ, നല്ല മാർക്ക് കിട്ടുന്ന സ്കൂളിൽ. എവിടെയാണ്, ഏത് സ്കൂളാണ്, അവിടെയുള്ള കൾച്ചർ എന്താണ്, ആരും നോക്കിയിട്ടില്ല. കൾച്ചർ എന്തെങ്കിലും ആകട്ടെ, അവിടെ പഠിച്ചാൽ മുഴുവൻ എ പ്ലസ് ആണ് എല്ലാ കുട്ടികൾക്കും. എന്റെ കുട്ടിക്കും എ പ്ലസ് കിട്ടിയാൽ മതി, ആ എ പ്ലസ് ഭൗതിക ജീവിതത്തോടു കൂടി അങ്ങ് അവസാനിക്കുന്നു. പല ലോകത്തേക്ക് ഇനി എ പ്ലസ് അല്ല, അതിനപ്പുറം കിട്ടിയിട്ടും കാര്യമില്ല. ഈമാൻ നഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ മക്കളെ വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ എത്തിച്ചുകൂടാ. അതുകൊണ്ട് മക്കളെ സ്കൂളിൽ കൂട്ടുമ്പോ ഈ എന്റെ കുഞ്ഞിന് സുന്നിയായി നല്ല മുസ്ലിമായി ജീവിക്കാൻ കഴിയാത്ത ഒരു സിറ്റുവേഷൻ, അങ്ങനെയുള്ള സ്കൂളും നിയമങ്ങളുമാണെങ്കിൽ ആ സ്കൂളങ്ങ് മാറ്റിയിട്ട് ഇന്നത്തെ കാലത്തോ നമ്മുടെ സുന്നി മാനേജ്മെന്റ് നടത്തുന്ന നല്ല നല്ല സുന്നിയായി ജീവിക്കാൻ പറ്റുന്ന സ്കൂളുകളുണ്ട്. ഒരു മുസ്ലിമായ മനുഷ്യന്റെ വേഷം ധരിക്കാൻ പറ്റുന്ന രൂപത്തില് ഒരു സുന്നി മാനേജ്മെന്റ് നടക്കുന്ന സ്കൂളിൽ അവിടെ പോയി കൂട്ടണം മക്കളെ. എന്നാലേ 10 വർഷം കൊണ്ട് ആ കുട്ടി സുന്നിയാകൂ. അല്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ ഈ ഭാഗത്തുള്ള പല പല സ്കൂളുകളും ബിദഅത്തിന്റെ കൊട്ടാരങ്ങളാണ്. ബിൽഡിങ്ങിന്റെ ചൊറുക്ക് കണ്ടിട്ട് അവിടെ കൊണ്ടുപോയി കുട്ടിയാ, എന്റെ കുട്ടിക്ക് പഠിക്കാൻ പറ്റിയ സ്കൂളാണ്, മൊത്തം ഇന്റർലോക്കാണ്, മുറ്റത്ത് നല്ല പുല്ലി വെച്ചിട്ടുണ്ട്, കളിക്കാൻ നല്ല സ്ഥലമുണ്ട്, ഭൗതിക സൗകര്യങ്ങൾ നോക്കിയിട്ട് നിങ്ങളെ മകളെ അടങ്ങ നിങ്ങളുടെ മകനെ ആ സ്കൂളിൽ കൊണ്ടുപോയി കുട്ടിയാൽ
ആ സ്കൂളിൽ പോയാൽ എന്റെ മകൻ ഈ എൽ കെ ജിയിൽ പഠിക്കുമ്പോ തന്നെ ഫാത്തിഹ ഓതുന്നു, ബാത്റൂമിൽ പോകുമ്പോ ദിക്ർ ചൊല്ലുന്നു, വാഹനത്തിൽ കയറുമ്പോ ദിക്ർ ചൊല്ലുന്നു, അതൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ സ്കൂളാണ് ഏറ്റവും നല്ല സ്കൂൾ എന്ന് മനസ്സിലാക്കി നിങ്ങളെ മകനെ പുത്തൻവാദികളെ നേതൃത്വം കൊടുക്കുന്ന ഈ പരിസര പ്രദേശങ്ങളിലുള്ള പല സ്കൂളുകളും അതുപോലെയുള്ള സ്കൂളിലേക്ക് ഭൗതിക ലാഭം വെച്ച് നിങ്ങൾ കൂട്ടിയാൽ അവിടെ ചേർത്തു കഴിഞ്ഞാൽ 10 വർഷം കൊണ്ട് ഒരു 1.5 വഹാബിയായി നിങ്ങളുടെ കുട്ടിയെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. 10 വർഷം കൊണ്ട് ആ കുട്ടി നല്ലൊരു വഹാബിയായിട്ട് അങ്ങനെ കിട്ടും. പള്ളിയിൽ പോകാൻ പ്രശ്നം ഉണ്ടാകൂല. ഉമ്മാക്ക് ഉമ്മാനോട് ചോദിക്കും, ഉമ്മ എന്താ പള്ളിയിൽ പോകാത്തത്? അതുകൊണ്ട് ശ്രദ്ധിക്കണേ, ഈമാൻ നഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കൂടാ. ബദരീങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ നമ്മൾ ആദ്യം നമ്മൾ മുഖവിലക്കെടുക്കേണ്ടത് നമ്മുടെ ഈമാനാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈമാനാണ്. ഭൗതിക രംഗത്ത് കുറച്ച് നഷ്ടം വന്നാലും ആത്മീയ രംഗത്ത് ഒരു നഷ്ടവും നമുക്ക് വന്നുകൂടാ. അല്ലാഹു നമ്മൾ നന്നാക്കി തരുമാറാകട്ടെ. അങ്ങനെ ഈമാൻ സംരക്ഷിക്കേണ്ടത് പുത്തൻവാദങ്ങളെ തൊട്ടും സംരക്ഷിക്കണം. മറ്റു മതങ്ങളിലേക്ക് ചാടിപ്പോകുന്ന ഒരവസ്ഥ, അതിലേക്കും നമ്മൾ ആരും എത്തിക്കൂടാ. പരിശുദ്ധമായ റമദാൻ കടന്നു വന്നു. റമദാനിൽ ധാരാളം ആളുകൾ പള്ളിയിലേക്ക്, ഇന്നലെ ഞാൻ പുത്തൂരിൽ നിന്ന് വരുന്ന സമയത്ത് തറാവീഹ് നിസ്കാരത്തിനെല്ലാം ഹൈവേയിലുള്ള പള്ളികളിലൊക്കെ മുഴുവനും ആളാണ്. അൽഹംദുലില്ലാ, വലിയ സന്തോഷമായി പോയി. ഹൈവേയിലുള്ള റോഡ് സൈഡിലുള്ള പള്ളികളിലൊക്കെ അകത്തെ പള്ളി മുഴുവനും ആളാണ്. തറാവീഹ് നിസ്കാരത്തിന് എല്ലാവരും നിസ്കരിക്കുന്നു. ഞാൻ കരുതി 3-4 ദിവസമൊക്കെ ആകുമ്പോ സാധാരണ കൊഞ്ഞു പോകുന്നു. ഇല്ല, അങ്ങനൊന്നും ഇപ്പൊ ഇല്ലാന്ന് തോന്നുന്നു. എല്ലാ സഫിലും ആളുണ്ട്. ആ ഇബാദത്ത് ഈ ഇതുപോലെ നമ്മൾ ശ്രദ്ധിക്കുന്ന സമയത്ത്, ഈ സമയത്താണ് നമ്മൾ ന്യൂസ് വായിച്ചത്, ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ കഞ്ഞങ്ങാട് ഭാഗത്ത് സിനിമ തിയേറ്ററിൽ സിനിമ കാണാൻ പോയി, ബാത്റൂമിലേക്ക് ക്യാമറ വെച്ച് നാണം കെട്ട ചരിത്രം. നമ്മുടെ മതത്തിൽപ്പെട്ട ആളാണല്ലോ, പരിശുദ്ധമായ റമദാനിലല്ലേ റിപ്പോർട്ട് വന്നത്? ഇന്നാലില്ല. റമദാനിന്റെ ആത്മീയമായി നമ്മൾ എത്രത്തോളം നമ്മൾ മുന്നേറുന്നുണ്ട് എന്നുള്ള ഒരു ചെറിയ ചിത്രം ആ പേപ്പറിൽ റിപ്പോർട്ട് വായിച്ചപ്പോ നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് അങ്ങനെ സാംസ്കാരികമായി വളരെ വലിയ അപജയത്തിലേക്ക്, പരാജയത്തിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ പിന്നോക്കാവസ്ഥ. റമദാനായിട്ട് പോലും റമദാനിന്റെ ഹുർമത്തിനെ പരിഗണിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എപ്പോ നന്നാകും? എപ്പോഴാ പിന്നെ ഈ മനുഷ്യൻ നന്നാവുക? റമദാനായിട്ട് നന്നാകാനൊന്നും ഒരു തോന്നലുമില്ല. പിന്നീട് എപ്പോ നന്നാകും? റമദാനിൽ നന്നാകൂല്ലെങ്കോ പിന്നെ എപ്പോ നന്നാകും? അല്ലാഹു തആല സലാമത്താക്കി തരുമാറാകട്ടെ. അതുകൊണ്ട് റമദാൻ നമ്മോട് വിട പറഞ്ഞുകൊണ്ടിരിക്കുന്നു. 17 രാപ്പകലുകൾ കഴിഞ്ഞു, 18-ാമത്തെ രാത്രിയാണെന്ന്. ഇനി 12 രാത്രിയും 12 പകലും, അല്ലെങ്കിൽ 13 രാത്രിയും 13 പകലും, അതിനപ്പുറമൊന്നും ഇനി നമുക്ക് കാണാനില്ല, കിട്ടാനുണ്ടാകൂല. ഈ 13 രാപ്പകലുകൾ കൊണ്ട് നമ്മുടെ ദോഷങ്ങളെല്ലാം പൊറുപ്പിക്കാൻ കഴിയണം. നമ്മുടെ ജീവിതത്തിൽ നല്ല വ്യത്യാസം വരുത്തണം. റമദാനിന്റെ ആദ്യത്തെ 2 10 ദിവസം, ആദ്യത്തെ 2 10, ആ 2 10നേക്കാൾ മഹത്വമുള്ള 10 ആണ് 3-ാമത്തെ 10. പക്ഷേ നാം ശ്രദ്ധിച്ചു നോക്കിയാൽ 3-ാമത്തെ 10 കുളം തോണ്ടുന്ന അവസ്ഥയിലേക്കാണ് കാണുന്നത്. ആയത്തെ 2 10നും സജീവമായ ആളുകളാണ്. 3-ാമത്തെ 10 പെരുന്നാളിന്റെ തിരക്കിലേക്ക് മാറുന്നു. പെരുന്നാൾ ആഘോഷിക്കണമെങ്കിൽ മാസം കാണണ്ടേ? അതിനു മുമ്പ് തന്നെ ഒരു 10 ദിവസം പെരുന്നാളിന് വേണ്ടി വരികയാണ്. അല്ല അല്ല, പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിൻപറ്റുന്ന ആളുകൾക്ക് അതിലൊരു മാതൃകയും ഇല്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പറഞ്ഞത്, കാന സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖല അശ്റുൽ അവാഖിർ മിൻ റമളാന ഷദ്ദ മിസ്റഹു വഅഹ്യ ലൈലഹു വഅയ്ഖല അഹ്ലഹു. റമളാനിലെ അവസാനത്തെ 10 ദിവസം കടന്നു വന്നാൽ
നബിത്തങ്ങൾ അരയും മുറുക്കി ഇറങ്ങുമായിരുന്നു. പിന്നീട് ഇബാദത്ത് തന്നെ ആദ്യത്തെ 20 ദിവസം ചെയ്തതിനേക്കാൾ കൂടുതൽ ഇബാദത്ത് അവസാനത്തെ 10 ദിവസം ചെയ്യുന്നു. കാരണം അല്ലാഹു തന്ന ഒരു അതിഥി, ഒരു സമ്മാനം, അത് വിട പറയുകയാണ്. ഇനി അടുത്ത റമദാനാണ്. ആ അടുത്ത റമദാനിലേക്ക് ഞാനും നിങ്ങളും ബാക്കിയാകുമോ? പറയാനൊരു ഗ്യാരണ്ടിയുമില്ല. കഴിഞ്ഞ വർഷം നമ്മുടെ സ്റ്റേജിൽ ഉണ്ടായിരുന്ന ബഹുമാനപ്പെട്ട ഉസ്മാൻ ഉസ്താദ്, അല്ലാഹു ദറജ ഏറ്റിക്കൊടുക്കുമാറാകട്ടെ, ഇന്ന് ആരടി മണ്ണിലാണ്. പെട്ടെന്നുള്ള യാത്രയായിരുന്നു. ഇതുപോലെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് യാത്ര പറയേണ്ടവരാണ് ഞാനും നിങ്ങളും. ആർക്കും അല്ലാഹു എഗ്രിമെന്റ് എഴുതി വെച്ചിട്ടില്ല, അതിനൊരു പ്രായത്തിന്റെ തടസ്സവും ഇല്ല. എത്ര എത്ര ചെറുപ്പക്കാരാണ് അറ്റാക്കായി മരണപ്പെട്ടു പോകുന്നത്. ഇന്നും നമ്മൾ റിപ്പോർട്ട് വായിച്ചതല്ലേ. അതുകൊണ്ട് ശ്രദ്ധിക്കണേ, റമദാനിൽ ബാക്കിയുള്ള ദിനരാത്രങ്ങൾ ഇബാദത്തിന് വേണ്ടി ചെലവഴിക്കണേ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാത്രിയായാൽ രാത്രി ഉറങ്ങൂല, അവസാനത്തെ 10 ദിവസം രാത്രി അങ്ങ് ഹയാത്താക്കുകയാണ്. ദിക്ര ചൊല്ലിയിട്ട്, തസ്ബീഹ് ചൊല്ലിയിട്ട്, നിസ്കരിച്ചിട്ട്, ഖുർആൻ ഓതിയിട്ട് രാത്രിയെ സമ്പുഷ്ടമാക്കുന്നു. നമ്മൾ ആ മാതൃകയാണ് സ്വീകരിക്കേണ്ടത്. നമ്മൾ പകലൊക്കെ കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് രാത്രി അങ്ങ് ഹയാത്താക്കുക. നമ്മൾ മാത്രം പോരാ, നമ്മുടെ വീട്ടുകാരെയും വിളിക്കണം. ഉണർത്തണം, അതിന് നമ്മൾ സമയം കണ്ടെത്തണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വീട്ടുകാരെ വിളിച്ചിട്ട് പറയണം, രാത്രി ഒരുമിച്ച് തഹജ്ജുദ് നിസ്കരിക്കാം. രാത്രി കുറച്ച് ഒരുമിച്ച് ഇരുന്ന് മുഴുവനും കഴിയില്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും, തങ്ങളതൊന്നും നടക്കൂല. രാത്രി മുഴുവൻ പകല് ജോലിക്ക് പോകണ്ടേ? രാത്രി ഉറപ്പിക്കാൻ കഴിയൂല. കഴിയും, മുഴുവനും വേണ്ട. ഈ 2 പത്തിൽ ചെയ്തതിനേക്കാൾ ഇപ്പൊ നമ്മൾ 11 മണിക്കൂർ ഉറങ്ങിയിരുന്നെങ്കിൽ അവസാനത്തെ 10 ആകുമ്പോ ഒരു 12 മണിക്കൂർ ഒറ്റയിട്ട് രാവാകുമ്പോ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കുന്ന രാത്രിയാണ്. ധാരാളം ആളുകൾ മുഴുവനും ഉറക്കഴിക്കുന്നവരുണ്ട്, എനിക്കറിയും. ശ്രദ്ധിക്കണം, അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ലൈലത്തുൽ ഖദ്റിന്റെ ആ രാത്രി ഉറങ്ങി തീർത്താൽ നഷ്ടം നമുക്കാണ്. 1000 മാസം ഇബാദത്ത് എടുത്ത കൂലി. ഫമൻ ഹുരിമ ഖൈറുഹാ ഫഹുവ മഹ്റൂം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിലുള്ള ആ ബറക്കത്ത് ഒരാൾക്ക് തടയപ്പെട്ടാൽ അവൻ മഹ്റൂമാണ്, പിന്നെ അവനക്ക് ബർക്കത്ത് കിട്ടൂല. അതുകൊണ്ട് ലൈലത്തുൽ ഖദറിന്റെ രാത്രി ഉറങ്ങി തീർക്കരുത് ആരും. 5 രാത്രി നിങ്ങൾ ഉറക്കൊഴിച്ചാൽ, അല്ലെങ്കിൽ 10 രാത്രി നിങ്ങൾ ഉറക്കൊഴിച്ചാൽ 1000 മാസം 82 വർഷം 83 വർഷം ഇബാദത്ത് എടുത്ത കൂലിയാണ്. അല്ലാഹുവിന്റെ ഓഫറാണ്. അല്ലാഹു ഉപയോഗപ്പെടുത്താനുള്ള സന്മനസ്സും തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിന് നമ്മൾ ഒരുങ്ങണം, നമ്മൾ ഒരുങ്ങണം. അതിനെ മനസ്സിനെ പാകപ്പെടുത്തണം. കഴിയോ? എനിക്ക് കഴിയോ? നമ്മൾ ഇതുവരെ കഴിഞ്ഞ വർഷം വരെ അതുപോലെ ഒരു ശീലല്ലോ. എന്നാൽ മാറ്റം വരുത്തണം. മാറ്റം വരുമ്പോഴാണ് ഒരു മനുഷ്യൻ അവസാനം തഖ്വ ഉള്ളവനാവുക. ഇങ്ങനെ റമദാനിനെ ബഹുമാനിച്ചാൽ റമദാൻ അത് ഉൾക്കൊണ്ടവരായി മാറാൻ കഴിയും. റമദാൻ നമുക്ക് അനുകൂലമാകും. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് 3 ആമീൻ പറഞ്ഞ ചരിത്രം നിങ്ങൾക്കറിയുന്നു. ഒരാമീൻ പറഞ്ഞത്, പരിശുദ്ധമായ റമദാൻ ഒരാൾക്ക് വന്നെത്തിയിട്ട് റമദാനിനെ വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്താതെ അവന്റെ ദോഷങ്ങളൊന്നും പൊറുക്കപ്പെട്ടിട്ടില്ല, അതിനുവേണ്ടി അവൻ അധ്വാനിച്ചിട്ടില്ല, അതിനുവേണ്ടി അവൻ ചോദിച്ചിട്ടില്ല, ദോഷം പൊറുക്കാനുള്ള ഒരു പ്രത്യേക ഇബാദത്തും അവൻ ചെയ്തിട്ടില്ല, അതിനുവേണ്ടി പ്രത്യേക ഇൻട്രസ്റ്റിൽ അവൻ ഒന്നും ചെയ്തു കൂട്ടിയിട്ടില്ല, അങ്ങനെ റമദാൻ അങ്ങ് വിട പറഞ്ഞു, അവന്റെ ദോഷങ്ങൾ അങ്ങനെ തന്നെ ബാക്കിയുണ്ടെങ്കിൽ അല്ലാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് അവൻ അല്ലാഹു ദൂരയാക്കട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം ദുആ ചെയ്തപ്പോ അമീനുസ് സമാ, ആകാശത്തിലെ വിശ്വസ്തനായ മലക്കാണ് അമീൻ, ആ പേരിൽ അറിയപ്പെടുന്ന മലക്കാണ്, മലക്കുകളെ നേതാവാണ്, അല്ലാഹുവിന്റെ അടുക്കൽ വലിയ സ്ഥാനമുള്ള മലക്കാണ്, അമ്പിയാക്കളുമായി നേരിട്ട് ബന്ധപ്പെട്ട വലിയ മലക്കല്ലേ. ആ മലക്ക് ദുആ ചെയ്തപ്പോ പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഭൂമിയിലാകത്ത് അതിനേക്കാൾ ഷറഫുള്ള ഒരു വ്യക്തി ഇനി വരാനില്ല, ഇതുവരെ വന്നിട്ടുമില്ല.
അത്രയും വലിയ അഷ്റഫുൽ ഖൽഖാണ് ആമീൻ പറഞ്ഞത്. ആ ദുആക്ക് ഇജാബത്തു അർപ്പാണ് കേട്ടോ. അങ്ങനത്തെ ആളുകൾക്ക് അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് അള്ളാഹു ദൂരയാക്കും. ആ റഹ്മത്തിനെ തൊട്ട് ദൂരയാക്കിയാൽ പിന്നെ നമ്മൾ ഇറങ്ങുന്ന ഒരു പരിപാടിയും ക്ലച്ച് പിടിക്കൂല. അതുകൊണ്ട് നല്ലതുപോലെ ശ്രദ്ധിക്കണം, നല്ലതുപോലെ ശ്രദ്ധിക്കണം. ഈ അള്ളാഹു പാപങ്ങൾ പുറത്തു കൊടുക്കുന്ന രണ്ടാമത്തെ പത്ത്, ഇനി മൂന്ന് ദിവസം ബാക്കിയുണ്ട്. പൊറുക്കനെ ചോദിക്കാം, അഞ്ചു വക്ത നിസ്കാരത്തിന്റെ ശേഷം ഇമാമു ചൊല്ലിത്തരുന്ന ആ മൂന്ന് പ്രാവശ്യം മാത്രമല്ല, കൂടുതൽ അതിനേക്കാൾ കൂടുതൽ ജസ്റ്റ് അതൊന്ന് ഓർമ്മിപ്പിക്കൽ മാത്രമാണ്. ഈ ദുആ മറന്നുപോകരുതേ എന്നങ്ങനെ ഓർമ്മിപ്പിക്കുകയാണ് ഓരോ വക്തിലും. ആ ദുആ എപ്പോഴും അല്ലാഹുമ്മ ഗഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. ആ ദുആ അങ്ങനെ വർദ്ധിപ്പിക്കണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ധാരാളം മുസീബത്തുകൾ നമ്മൾ കാണുന്നുണ്ടല്ലോ, എത്ര എത്ര മാരകമായ രോഗങ്ങൾ. കോഴിക്കോട് ജില്ലയിൽ വന്ന ആ വലിയ പനി, അതിന്റെ മുസീബത്ത് ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. ഒരു മാസത്തോളമായി അത് വിടാതെ പിന്തുടരുകയാണ്. ഒരു അദൃശ്യ ശക്തിയായി സമൂഹത്തെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, എങ്ങോട്ടും സ്പ്രെഡാകാനുള്ള സാധ്യത കാണുന്നു. ആരോഗ്യവകുപ്പ് വല്ലാത്ത മുൻകരുതൽ സ്വീകരിക്കുന്നുണ്ട്. എന്നാൽ ഇതുപോലെയുള്ള അവസരങ്ങളിൽ നമുക്ക് റബ്ബിലേക്ക് മടങ്ങണ്ടേ. അള്ളാഹുവിനോടല്ലേ പരാതി പറയാനുള്ളത്. ഈ ലോകത്ത് രോഗം അള്ളാഹു തആലയാണ് സംവിധാനിക്കുന്നത്. ഒരു വൈറസ് പനിക്കും അള്ളാഹു മരുന്ന് ഇറക്കാത്ത ഒരു വൈറസ് പനിയും ഈ ലോകത്തില്ല. അത് നിപയായാലും മറ്റ് ഏത് വൈറസ് ആണെങ്കിലും ഏത് രോഗമാണെങ്കിലും അള്ളാഹു തആല അതിനെല്ലാം മരുന്ന് ഇവിടെ സംവിധാനിച്ചിട്ടുണ്ട്. മരുന്ന് പല രൂപത്തിലായിരിക്കും. അലൈക്കും ബിശ്ശിഫായി, നിങ്ങൾ രണ്ട് രോഗശമനത്തിന്റെ മാർഗം നിങ്ങൾ മുറുകെ പിടിക്കണം. ഒന്ന് അൽ ഖുർആൻ. ഖുർആൻ മരുന്നാണ്, ഖുർആൻ നിങ്ങളെ രോഗങ്ങൾക്കുള്ള മരുന്നാണ്. രണ്ടാമത്തത് വന്നസൽ തേനാണ്. ഖുർആൻ ആത്മീയമായ മരുന്നാണ്, അത് നിങ്ങൾ സ്വീകരിക്കണം. രോഗം വന്നാൽ ആത്മീയമായ മരുന്ന് നിങ്ങൾ സ്വീകരിക്കണോ? അത് പറ്റോ പറ്റൂലേ? അത് പറ്റുന്നതാണ്. രോഗം വന്നാൽ ആത്മീയമായ മരുന്ന് സ്വീകരിക്കൽ അത് ഇന്നും ഇന്നലെയും തുടങ്ങിയ വിഷയങ്ങളല്ല, അത് മഹാന്മാര് പഠിപ്പിച്ചതാണ്. നമ്മുടെ സദസ്സിലുള്ള എത്രയോ ആളുകൾ വലിയ രോഗം വന്നിട്ട് ആട് നേർച്ചയാക്കിയ ആളുകളുണ്ട്. എന്റെ കയ്യിൽ 313 രൂപ കൊണ്ടുവന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട്. എല്ലാവർക്കും രോഗം മാറാൻ അതുപോലെയുള്ള ആത്മീയമായ മാർഗങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചരിത്രത്തിൽ കാണാം എന്താണ്. യൂഫൂന ബിന്നദ്രി വയഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറ. സൂറത്തുൽ ഇൻസാനിൽ ആ ആയത്തിന്റെ പശ്ചാത്തലം വിശദീകരിക്കുന്നത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരക്കുട്ടികളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ ആ രണ്ടു നേതാക്കന്മാർക്ക് പനി വന്നു. പിഞ്ചുമക്കളാണല്ലോ, ആ പിഞ്ചുമക്കൾക്ക് പനി വന്നപ്പോ പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപ്പാപ്പയായ മുത്തുനബി തങ്ങള് പേരമക്കളെ കാണാൻ പോയി. കൂടെ കുറച്ച് സ്വഹാബത്തുണ്ട്. സ്വഹാബത്തിനെ കൂട്ടിയിട്ട് കാണാൻ പോയതാണ്. ആ സമയത്ത് കൂടെ വന്നവർ ചോദിച്ചു, യാ അബൽ ഹസൻ ലൗ നദർത അലാ, ഈ മക്കൾക്ക് നിങ്ങൾ വല്ലതും നേർച്ചയാക്കിയാൽ അത് ഉപകാരപ്പെടുമല്ലോ, പനി മാറാൻ വല്ലതും നേർച്ചയാക്കിക്കൂടെ എന്ന് ചോദിച്ചപ്പോ ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ, അതുപോലെ ഫാത്തിമ ബീവിയും ഈ മൂന്ന് പേര് നോമ്പു നോൽക്കാൻ നേർച്ചയാക്കുന്നു. അല്ലാഹു തആല ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ ഈ രണ്ടു മക്കൾക്ക് ആ രോഗശമനം കൊടുത്താൽ മൂന്ന് ദിവസം ഞങ്ങൾ നോമ്പ് നോൽക്കുമെന്ന് അങ്ങനെ ഒരു മുഅല്ലഖായ ഒരു നേർച്ച ബന്ധിപ്പിച്ചിട്ട് നേർച്ചയാക്കുന്നു. ഫഷുഫിയ, വേറെ ഒരു മരുന്നും കുടിച്ചിട്ടില്ല. രണ്ടുപേരുടെ അസുഖവും മാറി. നേർച്ചയാക്കിയിട്ട് അസുഖം മാറുമോ? തള്ളുന്ന ആളുകളാണ് പുത്തൻവാദികൾ. ഇപ്പോഴും വിമർശിക്കുന്ന ആളുകളില്ലേ, ബദരീങ്ങളെ പേരിൽ നേർച്ച കൊടുക്കാൻ പറ്റോ പറ്റൂലേ? ചർച്ചയാണ്, ധാരാളം ആളുകൾക്ക് സംശയമാണ്. അതൊന്നും പറയണ്ട,
ഇവിടെ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയി കാണിച്ചാൽ മതി, സുന്നികളായ നമ്മുടെ മനസ്സിൽ ഓരോ സംശയങ്ങൾ കോരിയിട്ട് തരുന്ന പുത്തൻവാദികൾ, പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ഫേസ്ബുക്ക് വാട്സപ്പ് പോലെയുള്ള സാധനങ്ങൾ അങ്ങ് വർദ്ധിപ്പിച്ചപ്പോ ഓരോ ക്ലിപ്പ് ക്ലിപ്പായി അങ്ങനെ വിടുകയാണ്. ഏതാ നല്ലത് ഏതാ ചീത്ത അത് കേൾക്കുമ്പോഴല്ലേ മനസ്സിലാകുക, ചിലപ്പോ കേട്ടാലും മനസ്സിലാകൂല. ആ ക്ലിപ്പ് അങ്ങനെ കേൾക്കുന്നു, സംശയം മനസ്സിൽ പൊങ്ങി വരുന്നു, അതിനെ കുറിച്ച് ഒരു ഐഡിയ കിട്ടുന്നില്ല, ഒന്നും മനസ്സിലാകുന്നില്ല, സംശയമാണ്. നേർച്ചയാക്കാൻ പറ്റുമോ? എന്തിനാ നേർച്ചയാക്കണത്? അല്ലാഹു റസൂൽ നേർച്ചയാക്കിയിരുന്നു. ചോദ്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞ ചരിത്രം ഇമാം റാസി റിപ്പോർട്ട് ചെയ്തതാണ് തഫ്സീറുൽ റാസിയിൽ. വഹാബികൾ അടക്കം അംഗീകരിക്കുന്ന തഫ്സീറാണ് തഫ്സീറുൽ റാസി. റാസിയിൽ യൂഫൂന ബിന്നദ്രി വയഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറ ആ ആയത്തിന്റെ തഫ്സീറിൽ ഈ ചരിത്രം കാണാം. ഹസ്സൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമക്ക് രോഗം വന്നപ്പോ ഉമ്മയും ബാപ്പയുമായ അലി റളിയല്ലാഹു അൻഹു, ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹ, അവരുടെ പടിക്കാരിയായിരുന്ന ഫള്ളാ ബീവിയും നേർച്ചയാക്കുന്ന മൂന്ന് ദിവസം നോമ്പ് നോൽക്കാൻ, അതാണ് നേർച്ചയാക്കിയത്. ആ നേർച്ചക്കാരണം കൊണ്ട് അവരുടെ രോഗം മാറിയ ചരിത്രം കാണുന്നു. അതുപോലെ ബഹുമാനപ്പെട്ട ഹന്നത്ത് ബീവി, മറിയം ബീവിയുടെ ഉമ്മ, അവരുടെ ചരിത്രം വളരെ പ്രശസ്തമാണ്, എല്ലാവർക്കും അറിയുന്നതാണ്. ഇന്നി നദർതുലക മാഫീ ബത്നി മുഹററാ ഫതഖബ്ബൽ മിന്നി, അല്ലാഹുവേ എന്റെ വയറ്റിലുള്ള കുഞ്ഞിനെ ഞാൻ ഇതാ നിനക്ക് നേർച്ചയാക്കുന്നു, നിന്റെ മാർഗത്തിലേക്ക് കരുതുന്നു, നിനക്ക് വേണ്ടി മാറ്റിവെക്കാൻ കരുതുന്നു എന്ന് ഹന്നത്ത് ബീവി നേർച്ചയാക്കിയ ചരിത്രം പറയുന്നുണ്ടോ? ഇക്രിമ റളിയല്ലാഹു എന്ന് പറയാണ്, അന്നഹ കാനത്ത് ആഖിറൻ, പ്രസവിക്കാത്ത പെണ്ണായിരുന്നു ഹന്നത്ത് ബീവി, കുട്ടികളുണ്ടായിരുന്നില്ല. ഒരിക്കൽ പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നലക അലയ്യ നദറൻ ഇൻ റസഖ്തനി വലദൻ അന്ന തസദ്ദഖ ബി, അല്ലാഹുവേ എനിക്ക് നീ ഒരു കുട്ടിയെ തന്നാൽ ആ കുട്ടിയെ ഈ ബൈത്തുൽ മുഖദ്ദസ് പരിപാലിക്കാൻ, ബൈത്തുൽ മുഖദ്ദസിന് സേവനം ചെയ്യാൻ എനിക്കൊരു കുട്ടിയെ തന്നാൽ ആ കുട്ടിയെ ഞാൻ അങ്ങോട്ട് മാറ്റുന്നു, ഞാൻ അത് ഏറ്റെടുക്കുന്നു, ഞാൻ അത് ചെയ്യും. ഒരു കുട്ടി എനിക്ക് നീ തന്നാൽ ആ കുട്ടിയെ ബൈത്തുൽ മുഖദ്ദസ് പരിപാലിക്കാൻ ഞാൻ നിന്റെ മാർഗത്തിലാക്കുന്നു. നേർച്ചയാക്കിയതാണ്, അപ്പോഴാണ് കുട്ടിയെ കൊടുത്തത്. പക്ഷേ പെണ്ണിനെ പള്ളി പറ്റൂലല്ലോ, പെണ്ണ് കിട്ടിയ പെൺകുട്ടിയാണ് മറിയം ബീവിയാണ് ഉണ്ടായത്. പക്ഷെ നേർച്ച പിൻവലിച്ചില്ല. അപ്പോഴാണ് ഹന്നത്ത് ബീവി പറഞ്ഞത്, വലൈ സദ്ദക്കറു കല്ലുൻസാ, ആണ് പെണ്ണിനെ പോലെയുള്ളല്ലോ. റബ്ബി ഇന്നി വളഅതുഹാ ഉൻസാ വല്ലാഹു അലമു ബിമാ വളഅത് വലൈ സദ്ദക്കറു കല്ലുൻസാ, ആൺകുട്ടിയാണെന്ന് കരുതിയായിരുന്നു പള്ളിയിലേക്ക് ഞാൻ കൊടുക്കാമെന്ന് കരുതിയത്. പക്ഷെ പെണ്ണായതുകൊണ്ട് പള്ളി പരിപാലിക്കാൻ പറ്റൂല, പെണ്ണുങ്ങൾ പള്ളിയിലേക്ക് പോകുന്ന സ്വഭാവം വന്നേ ഇല്ല. അത് ഇപ്പൊ അടുത്ത കാലത്ത് ഈ പുത്തന്മാരികൾ തുടങ്ങിയതാണ്, അവരെ നേരം പോക്കിന് വേണ്ടി പെണ്ണുങ്ങളെയെല്ലാം പള്ളിയിലേക്ക് വിളിച്ചു വരുത്തിയതാണ്. മുൻകാലത്തൊന്നും അങ്ങനെ ഒരു പരിപാടിയേ ഇല്ല. ഞാൻ പറഞ്ഞു വന്നത് നേർച്ചയാക്കുന്ന സ്വഭാവം അന്നേ ഉള്ളതാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഈ സദസ്സിൽ വരുന്ന എത്രയോ ആളുകൾ നേർച്ചയാക്കുന്നവരുണ്ട്. പല ഉദ്ദേശങ്ങൾ കരുതിയിട്ട് വലിയ രോഗങ്ങൾ മാറാൻ വേണ്ടി നേർച്ചയാക്കിയിട്ട് ക്യാൻസർ അടക്കമുള്ള രോഗങ്ങൾ മാറിയ എത്രയോ ചരിത്രങ്ങൾ നമുക്ക് തന്നെ പറയാനുണ്ടല്ലോ. എല്ലാം അല്ലാഹുവാണ് തീരുമാനിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നതോ ഇതുപോലെയുള്ള മാരകമായ വൈറസുകള്, വലിയ വലിയ പകർച്ചവ്യാധികള് നമ്മുടെ നാടുകളിൽ ഇങ്ങനെ പകർന്ന് പന്തലിക്കുമ്പോ, അതിനെ കുറിച്ച് പേടി മനസ്സിലിങ്ങനെ കയറി വരുമ്പോ, മുസ്ലിമീകളാകുന്ന സുന്നികളാകുന്ന നമുക്ക് ആകെയുള്ള പ്രതീക്ഷ മഹാന്മാരാണ്, അവരാണ് നമുക്കുള്ള അത്താണി, അവരെ തവസ്സുനാക്കി ദുആ ചെയ്യലാണ്. അതുകൊണ്ടാണ് തവസ്സുന്റെ ബൈത്തിൽ നമ്മൾ അതൊക്കെ ദുആ ചെയ്യുന്നത്. ബദരീങ്ങളെ വറക്കത്തുകൊണ്ട് രോഗങ്ങൾ ശിഫയാക്കാൻ വേണ്ടി തവസ്സുന്റെ ബൈത്തിൽ അറബിയിലും മലയാളത്തിലും നമ്മൾ ദുആ ചെയ്യുന്നു. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ഞാൻ ദീർഘമായി സംസാരിക്കുകയല്ല. നമ്മുടെ ഈ സ്ഥാപനം അൽഹംദുലില്ലാ ഇതുപോലെയുള്ള നേർച്ചകളെ കൊണ്ട് മാത്രമെന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ പറയാൻ കഴിയും. ഇവിടെ 50 മുത്തല്ലിമുകൾ, ഇപ്പൊ പുതിയ അഡ്മിഷൻ അടക്കം 50 മുത്തല്ലിമുകൾ നമ്മുടെ സ്ഥാപനത്തിലുണ്ട്.
എന്താണ് അതിന്റെ വരുമാന മാർഗം? എവിടെയും ഒരു റിസീവർ ഇല്ല. നമ്മുടെ ഈ സ്ഥാപനം ഒരു റിസീവർ ഇല്ല, മാസ വരിസംഖ്യ തരുന്ന ആരുമില്ല. പിന്നെ ഈ സദസ്സിൽ വരുന്ന ആളുകൾ അവരങ്ങനെ തരുന്ന നേർച്ച പൈസ കൊണ്ട് അൽഹംദുലില്ലാഹ്. എത്രയോ ഹിഫ്ദ് പഠിക്കുന്ന മക്കൾ ഈ വർഷവും എത്രയോ അഡ്മിഷൻ വന്നു, നമ്മളൊന്ന് അസൗകര്യം കാരണം. പിന്നെ വലിയ സാമ്പത്തിക ബാധ്യത വരുന്ന കാരണം കൊണ്ട് വളരെ കുറച്ച് കുട്ടികളെ മാത്രം നമ്മൾ ഇവിടെ സെലക്ട് ചെയ്തത്. ഹിഫ്ദ് പഠിക്കാനും ഇൽമു പഠിക്കാനും എത്രയോ ആളുകൾ വരുന്നു. അതൊക്കെ നിങ്ങളെ പോലെയുള്ള ആളുകൾ ഏതെങ്കിലും മുസീബത്ത് വരുമ്പോ എത്രയോ ഉമ്മമാര്, പ്രത്യേകിച്ച് പരിശുദ്ധമായ റമദാൻ മാസത്ത് വലിയ വലിയ നാട്യസംഖ്യകൾ ഇവിടെ ഏൽപ്പിക്കുന്നു. എന്നിട്ടും അൽഹംദുലില്ലാഹ് നമ്മുടെ ഈ ഭാഗത്തുള്ള ദീനീയായ പുരോഗതി ലക്ഷ്യം വെച്ചതുകൊണ്ട് എല്ലാവർക്കും അറിയാത്ത അറിയേണ്ട വിഷയങ്ങൾ, അത്യാവശ്യമായി അറിയേണ്ട വിഷയങ്ങളെല്ലാം നാം അറിയണം എന്നുള്ള നീയത്തോടുകൂടി നമ്മളിവിടെ പല പദ്ധതികളും തുടങ്ങി തുടക്കം കുറിച്ചിട്ടുണ്ട്. സ്ത്രീകൾക്കുള്ള അഫ്ദലുൽ ഉലമ, ഹിഫ്ദുൽ ഖുർആൻ കോളേജ്, ശരീഅത്ത് കോളേജ്, അതൊക്കെ സ്ത്രീകൾക്ക് അത്യാവശ്യമായി മദ്രസയിൽ ഏഴാം ക്ലാസ് അല്ലെങ്കിൽ എട്ടാം ക്ലാസ് വരെ പോയ കുട്ടിക്ക് അല്ലെങ്കിൽ പത്താം ക്ലാസ് വരെ പോയാൽ രാവിലെ ഒരു മണിക്കൂർ ക്ലാസ്സിന് പോയത് കൊണ്ടൊന്നും എവിടെയും എത്തൂല. മതപരമായ ഒരു മസല പോലും ചിലപ്പോൾ ഓർമ്മ ഉണ്ടാകൂല. അങ്ങനത്തെ കുട്ടികൾക്കെല്ലാം അവരുടെ ജീവിതത്തിൽ അത്യാവശ്യമായി വരുന്ന സ്ത്രീകൾക്ക് മാത്രമുള്ള ചില മസലകൾ അത് അവർക്കേ അറിയൂ. ഹൈദുമായി ബന്ധപ്പെട്ട, നിഫാസുമായി ബന്ധപ്പെട്ട് അതുപോലെയുള്ള പല വിഷയങ്ങളും അതിന്റെ മസലകളെല്ലാം പഠിക്കാൻ അവർക്ക് സാഹചര്യം ഒരുക്കണം. അതിനുള്ള കോളേജ് അൽഹംദുലില്ലാഹ് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. എത്രയോ അഡ്മിഷൻ വന്നുകൊണ്ടിരിക്കുന്നു. അല്ലാഹു തആല നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. അങ്ങനെ നല്ല നല്ല കോളേജ്, ഹിഫ്ദുൽ ഖുർആൻ കോളേജ്, പിന്നെ ഖിറാഅത്ത് പഠിക്കാനുള്ള സംവിധാനം, ഓത്ത് പഠിക്കാൻ, ഒരു മനുഷ്യന്റെ നിസ്കാരം ശരിയാകണം, ഒരു മനുഷ്യന് നിസ്കാരം ശരിയാകണമെങ്കിൽ ഫാത്തിഹ ഓതണം. ഫാത്തിഹ ഓതാതെ നിസ്കാരം ശരിയാകൂല. അത് ആരെ നിസ്കാരം ശരിയാവൂല. എന്നാൽ ഫാത്തിഹ അതിന്റെ പൂർണ്ണമായി ശരിയായിട്ട് ഓതാൻ നമുക്ക് കഴിയുന്നുണ്ടോ? അതിന്റെ പൂർണ്ണമായ മഖ്റജും സിഫത്തും എല്ലാം പറഞ്ഞ് ഫാത്തിഹ എങ്കിലും പഠിക്കണ്ടേ? അതിന് അറിയാത്ത ആളുകൾക്ക്, അറിയാൻ താല്പര്യമുള്ളവർക്ക്, എല്ലാവർക്കും വന്ന് പങ്കെടുക്കാൻ പറ്റുന്ന രൂപത്തിൽ ഇവിടെ സംവിധാനം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. റമദാൻ കഴിഞ്ഞാൽ അതിന്റെ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. ഇതുപോലെയുള്ള പദ്ധതികൾ സമൂഹ നന്മക്ക് വേണ്ടി ബദരിയ എജു സെന്റർ എന്നുള്ള പേരിൽ നമ്മുടെ ഈ സ്ഥാപനം, ബദരീങ്ങളെ പേരിലുള്ള സ്ഥാപനം, ഈ ചെറിയ ബിൽഡിംഗിൽ ഇവിടെ നമ്മൾ വന്ന സമയത്ത്, മജ്‌ലിസ് തുടങ്ങുന്ന സമയത്ത് ഈ താഴെ തട്ടിലുള്ള ബിൽഡിംഗ് മാത്രമേ ഉള്ളൂ. മുകളിലെ തട്ടിലുള്ള ബിൽഡിംഗ് അതൊരു അറബി കെട്ടി തന്നതൊന്നല്ല. ചിലപ്പോ നിങ്ങൾ കാണുമ്പോ ചിലപ്പോ തോന്നും ഒരു അറബി കെട്ടി തന്നതാണ്. അറബി കെട്ടിയതല്ല, അത് മലയാളികൾ കെട്ടിയതാണ്. ധാരാളം മലയാളികൾ കൂടി കെട്ടിയതാണ്.